അതുകൊണ്ടാണ്
22년에 개표를 해서 합법화되고 개표를 해 직사하고 골 울어버리네 흑도라에 무겁게 느끼니까네 허벅지가 문수받이 불어내는 날아야고 ഇപ്പോഴും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ എമ്പാടുമുണ്ടായിരുന്നു. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു വിപ്ലവ പാർട്ടി അല്ലാതായപ്പോൾ ഇവിടെ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ EMFAKG തുടങ്ങിയ മഹാരഥന്മാരോടൊപ്പം അദ്ദേഹം CPI വിട്ട് ഒരു യഥാർത്ഥ വിപ്ലവ പാർട്ടി രൂപീകരിക്കാൻ വേണ്ടി രംഗത്തിറങ്ങി. 64 മുതൽ തന്നെ ഒരു നിമിഷം പോലും അറച്ചു നിൽക്കാതെ CPIMന്റെ മുൻനിരയിൽ നിന്നുകൊണ്ട് നേരത്തെ എന്ന പോലെ ഒട്ടേറെ സമരങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം കൊടുത്തു. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ CPIMഉം വിപ്ലവ ലക്ഷ്യം ഉപേക്ഷിച്ച് ഇന്ത്യയിലെ മുഖ്യ ഭരണവർഗ പാർട്ടിയായ കോൺഗ്രസുമായി അഥവാ ആഗോളീക നയങ്ങളുമായി സന്ധി ചെയ്യുന്ന സമീപനം സ്വീകരിച്ചപ്പോൾ CPIM വിട്ട് പുറത്തു വന്ന ആദ്യ ആളുകളോടൊപ്പം തന്നെ KP അണിനിരന്നു. കരുതാരപ്പള്ളിയിൽ DTR EMFAKG ജനകീയവേദിയുടെ കൺവെൻഷൻ, ആ കൺവെൻഷൻ പതാക ഉയർത്തിയത് KP നാണുവാണ്. അന്ന് അദ്ദേഹത്തിന് കൺവെൻഷൻ നടത്തിയ ഹാളിലേക്ക് കയറാൻ കഴിയാത്തത് കൊണ്ട്, നടന്നു കയറാൻ കഴിയാത്തത് കൊണ്ട് കസേരയിലിരുത്തിയാണ് സഹാക്കൾ കൺവെൻഷൻ ഹാളിലേക്ക് KP എത്തിച്ചത്. എന്ന് പറഞ്ഞാൽ സ്വന്തം പ്രായവും ആരോഗ്യവും പോലും വിസ്മരിച്ച് അവസാന നിമിഷം വരെ ഒരു വിപ്ലവ പാർട്ടി പടുത്തുയർത്താൻ വേണ്ടി പ്രവർത്തിച്ച നേതാവാണ് KP. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു വിപ്ലവ പാർട്ടിയായിട്ടേ നിലകൊള്ളാനാവും. ഒരു വിപ്ലവ പാർട്ടി അല്ലാതായി എന്ന് മാറുന്നോ അതോടുകൂടി ആ പാർട്ടി തകരുകയാണ്. അതാണ് CPIയുടെ തകർച്ച, CPIMന്റെ തകർച്ച ഒക്കെ വ്യക്തമാക്കുന്നത്. CPIM 64 ഉയർത്തിപ്പിടിച്ച വിപ്ലവ ബാധ ഉപേക്ഷിച്ചത് വിപ്ലവം തന്നെ സാധ്യമല്ലെന്നുള്ള നിഗമനത്തിലാണ്. 1991 സോവിയറ്റ് യൂണിയന്റെ പതനം, കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലെ സോഷ്യലിസ്റ്റ് രാജ്യങ്ങളുടെ പതനം, ഇതെല്ലാം CPIMലെ നേതാക്കന്മാരെ വരെ മോഹഭംഗത്തിനിടയാക്കി. അതിന്റെ ഫലമായി വിപ്ലവമൊന്നും സാധ്യമല്ല, പാർലമെന്ററി ജനാധിപത്യത്തിന് വഴങ്ങി ഒരു പുരോഗമന പാർട്ടിയായി നിലകൊള്ളാനേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കഴിയൂ എന്നുള്ള നിഗമനത്തിലേക്ക് എത്തി അവർ. അങ്ങനെ മുതലാളിത്ത വ്യവസ്ഥയുടെ ഭാഗമായപ്പോൾ ആ പാർട്ടി എവിടെ ചെന്ന് അവസാനിച്ചു എന്ന് ഇന്ന് നമ്മുടെ കൺമുമ്പിൽ നമുക്ക് കാണാം. 1991 ആഗോളീക നയങ്ങൾക്കെതിരെയുള്ള സമരത്തിന്റെ മുൻനിരയിൽ നിന്ന പാർട്ടിയാണ് CPIM. പക്ഷേ ഏതാനും വർഷം കഴിഞ്ഞപ്പോൾ ബംഗാളിൽ സിംഗൂരിലും നന്ദിഗ്രാമിലും അതുപോലെ കേരളത്തിലും ആഗോളീക നയങ്ങൾ നടപ്പിലാക്കുന്ന പാർട്ടിയായി CPIM മാറി. മുതലാളിത്ത വ്യവസ്ഥയുടെ ഭാഗമായപ്പോൾ അതിന്റെ എല്ലാ ജീർണിപ്പുകൾക്കും വിധേയമായ പാർട്ടിയായി CPIM മാറി. ഞാൻ CPIMലെ പ്രവർത്തകരോട് ചോദിക്കുകയാണ്, വിപ്ലവമൊന്നും സാധ്യമല്ല എന്നുള്ള നിഗമനം ഇന്ന് ലോകരാഷ്ട്രീയം കൺതുറന്ന് കാണുന്ന ആർക്കെങ്കിലും അംഗീകരിക്കാൻ കഴിയുമോ? സോവിയറ്റ് യൂണിയന്റെ പതനം വന്നപ്പോൾ, കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളുടെ പതനം വന്നപ്പോൾ CPIMലെ നേതാക്കന്മാരടക്കം മോഹഭംഗത്തിൽപ്പെട്ടു. പക്ഷേ ഇന്നിപ്പോൾ ലോക മുതലാളിത്തത്തിന്റെ സ്ഥിതി നോക്കിയാൽ അറിയാം, മുതലാളിത്തമാണ് കാലഹരണപ്പെട്ടത്. മുതലാളിത്തം എല്ലാ ജനവിരുദ്ധ സമീപനങ്ങളുടെയും പര്യായമായി മാറിയിരിക്കുകയാണ്. ലോകത്തെ ആദ്യ മുതലാളിത്ത രാജ്യങ്ങളിലൊന്നായിരുന്നു ബ്രിട്ടൻ.
സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്വത്തിന്റെ തലസ്ഥാനായിരുന്നു ബ്രിട്ടൻ. ഇന്നെന്താ ബ്രിട്ടനിലെ സ്ഥിതി? ബ്രിട്ടനിലെ പ്രമുഖ നഗരങ്ങൾ, ലണ്ടൻ ഉൾപ്പെടെയുള്ള നഗരങ്ങൾ ഏതാനും ദിവസങ്ങളായി കലാപത്തിന്റെ പിടിയിലാണ്. ലണ്ടനിൽ മാത്രമല്ല, ബെർമിങ്ഹാം, ലിവർപൂൾ തുടങ്ങിയുള്ള ബ്രിട്ടനിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം പോലീസിന് നിയന്ത്രിക്കാൻ കഴിയാത്തവണ്ണം കലാപം പടരുകയാണ്. ഡേവിഡ് കാമറോൺ, ഇപ്പോഴത്തെ പ്രധാനമന്ത്രി, ഭീഷണി മുഴക്കി ശക്തിയായി നേരിടുമെന്ന് പ്രകടനക്കാരോട് പറഞ്ഞു, പ്രക്ഷോഭകരോട് പറഞ്ഞു. പക്ഷേ അത്തരം ഭീഷണിയെല്ലാം തൃണവൽക്കണിച്ചുകൊണ്ട് കലാപകാരികൾ നഗരം കൈയടക്കിയിരിക്കുകയാണ്, നഗരങ്ങൾ കൈയടക്കിയിരിക്കുകയാണ്. എന്താ കാരണം? മുതലാളിത്ത വ്യവസ്ഥയ്ക്ക് ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയുന്നില്ല. ഏതാനും നാളുകൾക്ക് മുമ്പാണ് ചെലവ് ചുരുക്കന്റെ പേരിൽ വിദ്യാഭ്യാസ ചെലവ്, വിദ്യാഭ്യാസ ഫീസ് വർദ്ധിപ്പിച്ചത്. വിദ്യാഭ്യാസത്തിനുള്ള ബഡ്ജറ്റ് വെട്ടിക്കുറച്ചു. ബ്രിട്ടൻ ഗവൺമെന്റ് വിദ്യാർത്ഥികളുടെ ഫീസ് വർദ്ധിപ്പിച്ചു. 48,000 അധ്യാപകരെ പിരിച്ചുവിട്ടു. ഇതെല്ലാം വന്നപ്പോൾ രോഷം പൂണ്ട് ബ്രിട്ടനിലെ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥി സമൂഹം അവിടുത്തെ പ്രമുഖ ഭരണകക്ഷിയായ കൺസർവേറ്റീവ് പാർട്ടിയുടെ, യാഥാസ്ഥിതിക പാർട്ടിയുടെ ആഫീസ് ആക്രമിച്ച് തകർത്തു. പാർലമെന്റിലേക്ക് മാർച്ച് നടത്തി. എന്തിന്? ബ്രിട്ടനിലും മറ്റും രാജകുടുംബത്തിൽ ഇപ്പോഴും വലിയ മാന്യത എല്ലാവരും കൽപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ വിദ്യാഭ്യാസത്തിൽ വെട്ടിക്കുറച്ച, ഫീസ് വർദ്ധിപ്പിച്ച, അധ്യാപകരെ പിരിച്ചുവിട്ട, നയത്തിൽ രോഷാകുലരായ വിദ്യാർത്ഥികൾ ചാൾസ് രാജകുമാരന്റെ കാർ വരെ ആക്രമിച്ചു. ഇല്ലായ്മ ചെയ്യുന്നതിനുള്ള ബോധപൂർവമായ പ്രവർത്തനം നടത്തുന്ന ഒരു പാർട്ടിയായി അവതരിപ്പിച്ചിരിക്കുന്നു, അളപ്പിച്ചിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഞാൻ വിശദാംശത്തിലേക്ക് കടന്നു പോകാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സമയം ഉപയോഗിക്കുന്നില്ല. നമ്മുടെ നാട്ടില് വിശേഷിച്ചൊരു 10-70 കൊല്ലത്തിന് മുമ്പ് നമ്മുടെ നാട്ടിലെ ജനങ്ങളിൽ ഉണ്ടായിരുന്ന പുരോഗമന ബോധവും കമ്മ്യൂണിസ്റ്റ് ബോധവും ഒരു മാസത്തിന് വേണ്ടിയിട്ടുള്ള അഭിവാദ്യം ജനങ്ങളിൽ നിന്ന് പൂർണ്ണമായി അകറ്റുന്ന തരത്തിലുള്ള പ്രവർത്തനത്തിലാണ് മുഖ്യധാര ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ മുൻനിരയിലുള്ള, നേതൃനിരയിലുള്ള PCO എന്ന് പറയുന്ന പാർട്ടി കഴിഞ്ഞ ഒരു 10-20 വർഷക്കാലമായി ഈ സ്റ്റേഡിയം നടത്തിക്കൊണ്ടിരിക്കുക. ഇവിടെ അതിന്റെ വിശദാംശങ്ങളൊക്കെ ഒരു സൂചിപ്പിക്കപ്പെട്ടതാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിക്കുന്ന Thank you.